ഹലോ ഫ്രണ്ട്സ്, ഇൻഫോപാറ്റ്സിലേക്ക് സ്വാഗതം. ഹാൻഡ് ഫീഡും കഴിഞ്ഞ തത്ത കുഞ്ഞുങ്ങൾക്ക് എന്താണ് കൊടുക്കേണ്ടത്, എന്ത് ഫുഡ് കൊടുത്താണ് തുടങ്ങേണ്ടത്, ഏതൊക്കെ രീതിയിലുള്ള ഫുഡുകളാണ് ഹാൻഡ് ഫീഡിന് ശേഷം അവരുടെ 3-4 മാസങ്ങളിൽ കൊടുക്കേണ്ടത്, എങ്ങനെയാണ് അവരെ സെൽഫ് ഫീഡ് ട്രെയിൻ ചെയ്യിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ. ഹാൻഡ് ഫീഡും ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്സാണ് നിങ്ങളെ കയ്യിലുള്ളതെങ്കിൽ ഇപ്പോൾ ഒരു നല്ല രീതിയിൽ തന്നെ ഹാൻഡ് ഫീഡും ഫോർമുല വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ഇനി 2 മാസം കഴിഞ്ഞാൽ ചില ചിക്സുകൾ ഇപ്പോൾ കഴിക്കുന്ന അതേ രീതിയിൽ തന്നെ ഹാൻഡ് ഫീഡും ഫോർമുല വാങ്ങി കഴിക്കാതിരിക്കുന്നത് കാണാം. ഇപ്പോൾ എൻ്റെ ഉള്ള ഈ ചിക്സ് കാട്ടിലടാ, ഇപ്പോൾ എൻ്റെ ഉള്ള ഈ തത്തക്കുഞ്ഞ് ഇത് 2 മാസം കഴിഞ്ഞതാണ്. ഇത് ഹാൻഡ് ഫീഡും ഫോർമുല കഴിക്കുന്നില്ല. ഇതിങ്ങനെ കഴിക്കാതിരിക്കുന്നത് ഇതിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉണ്ടായതിൻ്റെ പേരൊന്നുമല്ല. ഇത് നമ്മളെ അറിയിക്കുകയാണ് ഇവർ ഹാൻഡ് ഫീഡിൽ നിന്ന് സെൽഫ് ഫീഡിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതേപോലെ ഫ്രൂട്ട്സ് ആയിട്ടും വെജിറ്റബിൾസ് ആയിട്ടും ഒക്കെ കഴിക്കാൻ അയക്കണമെന്നുള്ളത് നമ്മോട് പറയുകയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഇവർക്ക് ആദ്യം കട്ടി കുറഞ്ഞ സോഫ്റ്റായ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് കൊടുത്ത് തുടങ്ങേണ്ടത്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് കുക്കമ്പർ, ബീൻസ്, ക്യാരറ്റ്. ഇതിൽ ക്യാരറ്റ് കുറച്ച് കട്ടുള്ളത് കൊണ്ട് തന്നെ തുടക്കത്തിൽ അവർക്ക് ഹാൻഡ് ഫീഡും കഴിഞ്ഞ ഉടനെ കഴിക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് വേവിച്ചതിൻ്റെ ശേഷം ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ കൊടുക്കുക. അതേപോലെ ലീവ്സുകൾ, നിങ്ങളുടെ ലഭ്യതയ്ക്ക് അനുസരിച്ച് ബ്രോക്കോളി, ഇതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ വെജിറ്റബിൾസിനെക്കാട്ടിയും കൂടുതൽ പ്രത്യേകിച്ച് ഹാൻഡ് ഫീഡും കഴിഞ്ഞുകൊണ്ട് അവർ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് പഴവർഗ്ഗങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ, പപ്പായ, വാട്ടർമെലൺ, ആപ്പിള്, മുന്തിരി, ഇങ്ങനത്തെ കട്ടി കുറഞ്ഞ സോഫ്റ്റായ ഫ്രൂട്ട്സുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഒരിക്കലും ഒരു 3-4 മാസങ്ങളിൽ ഒരു വലിയ തത്തകൾ കൊടുക്കുന്ന എല്ലാ തരത്തിലുള്ള ഫുഡുകളും ഒരിക്കലും കൊടുക്കാൻ ശ്രമിക്കരുത്. ഇനി ഈ 3-4 മാസങ്ങൾ കൊടുക്കേണ്ട ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒരു കംപ്ലീറ്റ് ലിസ്റ്റ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇനി 2 മാസം കഴിഞ്ഞാൽ നിങ്ങളുടെ തത്തക്കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെ ഹാൻഡ് ഫീഡും ഫോർമുല വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിക്കാതിരിക്കുക അങ്ങനത്തെ ലക്ഷണങ്ങളൊന്നും കാണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ആ ഒരു 2.5 മാസം വരെ ഹാൻഡ് ഫീഡ് ഫോർമുല തന്നെ കണ്ടിന്യൂ ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾ 3 നേരമായിരിക്കും ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. ഇനി 2.5 മാസം കഴിഞ്ഞാൽ രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് അവർ ഹാൻഡ് ഫീഡ് ചെയ്യും. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് നിങ്ങൾ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഏതാണ് അവർ കഴിക്കുന്നത് ആ കഴിക്കുന്നതനുസരിച്ച് നിങ്ങൾ കൊടുത്ത് തുടങ്ങേണ്ടതുണ്ട്. ഇനി തുടക്കത്തിൽ ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കൊടുക്കുമ്പോൾ അവർക്ക് പിടിച്ച് കഴിക്കാവുന്ന ചെറിയ സ്ലൈസുകളാക്കിയിട്ടാണ് നിങ്ങൾ കൊടുത്ത് തുടങ്ങേണ്ടത്. ഇനി ചെറിയ സ്ലൈസുകളാക്കിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊടുത്തിട്ട് കഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഹാൻഡ് ഫീഡും ഫോർമുലയുടെ മിക്സ് ചെറുതായിട്ട് ഈ ഫ്രൂട്ട്സും എല്ലാം ഒക്കെ ആക്കിയിട്ട് കൊടുത്ത് നോക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്തിട്ടും കഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ഫ്രൂട്ട്സ്, അത് മാങ്ങ, ആപ്പിൾ എന്താണെങ്കിലും അതും ചെറുതായിട്ട് കയ്യിൽ വെച്ചിട്ട് ഉടച്ചിട്ട് ജ്യൂസി ടൈപ്പ് ആക്കിയിട്ട് കൊടുത്ത് നോക്കാവുന്നതാണ്. അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ കഴിച്ച് തുടങ്ങുന്നതാണ്. ഇങ്ങനെ ഒരു 3 ദിവസമൊക്കെ കൊടുക്കുക. അതിനുശേഷം ഹാൻഡ് ഫീഡ് 2 നേരം എന്നുള്ളത് 1 നേരം കൊടുക്കുകയും 1 നേരം കൊടുക്കുമ്പോൾ നിങ്ങൾ രാവിലെയാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ഘട്ടം ഘട്ടമായിട്ട് അവരെ പൂർണ്ണമായി ഈ ഹാൻഡ് ഫീഡൊക്കെ ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കുന്ന ഒരു സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് അവർക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, തുടക്കത്തിൽ ഹാൻഡ് ഫീഡ് കൊടുക്കൽ നിർത്തി ഫ്രൂട്ട്സ് കൊടുക്കൽ തുടങ്ങിയാൽ രാവിലെ കൊടുത്തിട്ട് പിന്നെ ഉച്ചയാകാൻ കാത്തിരിക്കരുത്, അല്ലെങ്കിൽ ഉച്ചക്ക് കൊടുത്തിട്ട് പിന്നെ വൈകുന്നേരം ആവാൻ കാത്തിരിക്കരുത്. അതിൻ്റെ ഇടയിൽ നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. തുടക്കത്തിൽ അവർ വളരെ കുറഞ്ഞ അളവിലാണ് ഫുഡ് കഴിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ഫുഡ് ബാഗ് നിറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. അതോടൊപ്പം ഓവറായിട്ട് ഫീഡ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇനി ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ല രീതിയിൽ കഴിക്കൽ തുടങ്ങിയാൽ നിങ്ങൾക്ക് അവർക്ക് സീഡ്സ് കൊടുത്ത് തുടങ്ങാവുന്നതാണ്. തത്തകൾക്ക് നമ്മൾ പ്രധാനമായും കൊടുക്കുന്നത് സൺഫ്ലവർ സീഡ്സ് ആണ്. സാധാരണ തത്തക്കുഞ്ഞുങ്ങൾ സൺഫ്ലവർ സീഡ് വളരെ പെട്ടെന്ന് തന്നെ പൊട്ടിച്ച് കഴിച്ച് തുടങ്ങാറുണ്ട്. എന്നാൽ ചില തത്തക്കുഞ്ഞുങ്ങൾ വളരെ സമയമെടുത്താണ് പൊട്ടിച്ച് കഴിക്കാറ്. അങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ സീഡ് എടുത്തിട്ട് പൊട്ടിച്ചിട്ട് കാണിച്ചു കൊടുക്കാവുന്നതാണ്. അവരത് ഒബ്സർവ് ചെയ്യും, അതൊരു ട്രെയിനിങ് ആയിട്ട് മാറ്റുകയും ചെയ്യാം. ഇനി ഈ സൺഫ്ലവർ സീഡ് അവർ കൊത്തി കഴിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പരിപ്പ് അതൊന്ന് വേവിച്ചിട്ട് കൊടുക്കാം. അതേപോലെ ഈ സ്പ്രൗട്ട്സൊക്കെ ഉണ്ടല്ലോ, ചെറുപയറിൻ്റെയും ബീൻസിൻ്റെ ഒക്കെ ആ മുളച്ച വിത്തുകൾ, അത് കൊടുക്കുക. അത് കാണുമ്പോൾ അവർക്ക് കൊത്തി കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുകയും വളരെ പെട്ടെന്ന് തന്നെ അവർ കൊത്തി കഴിക്കുകയും അങ്ങനെ ഒരു സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് അവർ മാറുന്നതുമാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളിങ്ങനെയൊക്കെ അവരെ പരിശീലിപ്പിക്കുന്നത് അവർ നമ്മളായിട്ട് നല്ലൊരു ബന്ധം ഉണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടും നമ്മുടെ നല്ല പെറ്റ്സായിട്ട് മാറണമെന്ന് നമുക്കൊരു ആഗ്രഹം ഉണ്ടാകുന്നത് കൊണ്ടൊക്കെയാണ്. ഇനി ഇങ്ങനെ ട്രെയിൻ ചെയ്തില്ല എങ്കിലും പക്ഷികളാണല്ലോ,
പ്രകൃതിപരമായൊരു മാറ്റത്തിൻ്റെ ഭാഗമായി കുറച്ച് വൈകിട്ടാണെങ്കിലും ഇവരതൊക്കെ കഴിച്ച് തുടങ്ങുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹാൻഡ് ഫീഡും കഴിഞ്ഞ തത്തക്കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെ തത്തക്കുഞ്ഞുങ്ങൾ നല്ല ആരോഗ്യത്തോടു കൂടി നിങ്ങളെ നല്ല പെറ്റ്സായിട്ട് മാറട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.